ഞാൻ ഡോക്ടർ എം രജനി, കെ എം സിറ്റി മെഡിക്കൽ കോളേജ് ഗൈനക്കോളജി വിഭാഗം പ്രൊഫസറാണ്. ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എക്ടോപിക് പ്രഗ്നൻസി അഥവാ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് ഗർഭധാരണം നടക്കുന്ന ഒരവസ്ഥയെ പറ്റിയാണ്. അമ്മമാരുടെ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന ഒരവസ്ഥയാണിത്. ഏകദേശം 2% ഗർഭിണികളിൽ ഇത് കാണപ്പെടുന്നുണ്ട്. കണക്കുകൾ പ്രകാരം ഗർഭം മൂലം മരണമടയുന്ന അമ്മമാരിൽ 6% എക്ടോപിക് പ്രഗ്നൻസി കൊണ്ടുണ്ടായതാണെന്നാണ് കാണപ്പെടുന്നത്. സാധാരണയായി ഗർഭം ഗർഭപാത്രത്തിനുള്ളിലാണ് വളരുന്നത്. ചിലപ്പോൾ അത് ഗർഭപാത്രത്തിന് പുറത്ത് വളരുന്നു. അതിനെയാണ് നമ്മൾ എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്നത്. 90% ഇത് അണ്ഡവാഹിനി കുഴലിലാണ് കാണപ്പെടുന്നത്. വളരെ അപൂർവമായി ചിലപ്പോൾ വയറിനുള്ളിലും അണ്ഡാശയത്തിലും അതേപോലെ വയറിനുള്ള മറ്റ് അവയവങ്ങളിലെ ലിവർ, കിഡ്നി, സ്പ്ലീൻ മുതലായ അവയവങ്ങളും കാണപ്പെടുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി ഒരു പുരുഷ ബീജവും അണ്ഡവും ബീജസങ്കലനം നടക്കുന്നത് ഫലോപ്യൻ ട്യൂബ് അണ്ഡവാഹിനി കുഴലിനുള്ളിൽ വെച്ചാണ്. അതിനുശേഷം അത് തിരിച്ച് ഗർഭപാത്രത്തിൽ വന്ന് നിക്ഷേപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ബീജസങ്കലനത്തിന് ശേഷം ഈ സെൽസ് മൾട്ടിപ്ലൈ ചെയ്ത് വലുതായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ ഈ ട്യൂബിൻ്റെ വ്യാസത്തിന് വ്യത്യാസം വരിക, അല്ലെങ്കിൽ ഈ മൂവ്മെൻറ്റ് ചെറിയ തടസ്സം ഉണ്ടാവുകയോ ചെയ്താൽ അത് ട്യൂബിനുള്ളിൽ തന്നെ പറ്റിപ്പിടിച്ച് അവിടെ തന്നെ വളർന്ന് വലുതാവുകയാണ് ചെയ്യുന്നത്. ട്യൂബിൻ്റെ ഭിത്തി ഗർഭപാത്രത്തിൻ്റെ ഭിത്തിയേക്കാൾ കട്ടി കുറഞ്ഞതായതുകൊണ്ട് അത് വികസിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൊട്ടുകയും ഗർഭത്തോടുകൂടി ധാരാളം ബ്ലഡോടുകൂടി വയറിനുള്ളിൽ പതിക്കുകയും ചെയ്യും. അത് കാരണം അമ്മക്ക് കഠിനമായ വയറുവേദന, അതേപോലെ ബോധക്ഷയം, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാറുണ്ട്. മറ്റു ചിലപ്പോൾ ഇത് ഗർഭപാത്രത്തിലേക്ക് വരുന്നതിന് പകരം ട്യൂബിൻ്റെ മറ്റേ അറ്റത്തുകൂടി ട്യൂബൽ അബോർഷനായിട്ട് വയറിനുള്ളിലേക്ക് പതിക്കുന്നു. അത് അപ്പോൾ തന്നെ അമ്മയ്ക്ക് വീണ്ടും വയറുവേദനയും ബ്ലീഡിങ്ങും ഉണ്ടാവാൻ സാധ്യത. ചിലപ്പോൾ അത് അവിടെ പറ്റി പിടിച്ചിട്ട് വയറിനുള്ളിൽ തന്നെ വളർന്ന് സെക്കൻഡറി അബ്ഡോമിനൽ പ്രഗ്നൻസി ആവാൻ സാധ്യതയുണ്ട്. തിയറിറ്റിക്കലി ആർക്ക് വേണമെന്നും ഏത് ഗർഭവും ട്യൂബിൽ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് കൂടുതൽ റിസ്ക് ഉണ്ട്. പ്രത്യേകിച്ച് ട്യൂബിൽ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള ആൾക്കാർ. സാധാരണയായി ഓപ്പറേഷൻ ചെയ്തത് പ്രസവം നിർത്തുന്നതിന് വേണ്ടിയാണ്. പ്രസവം നിർത്തിയിട്ട് വീണ്ടും ഗർഭം ഉണ്ടാകുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ട്യൂബിൽ പ്രഗ്നൻസി ആവാൻ സാധ്യതയുണ്ട്. അതേപോലെ റീകനലൈസേഷൻ സർജറി, ഒരിക്കൽ പ്രസവം നിർത്തിയിട്ട് വീണ്ടും തിരിച്ചാക്കുന്ന ഒരു പ്രക്രിയയാണത്. അങ്ങനെയുള്ള ആൾക്കാർക്കും റിസ്ക് കൂടുതലുണ്ട്. മുൻപേ ട്യൂബിൽ പ്രഗ്നൻസി ഉണ്ടായ ആൾക്കാർക്ക്, അതുപോലെ ഗർഭിണിയാവാൻ വേണ്ടി ട്രീറ്റ്മെൻ്റ് എടുക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന അസുഖമുള്ള ആൾക്കാർക്ക്, ട്യൂബിൽ എന്തെങ്കിലും കാരണവശാൽ പഴുപ്പുണ്ടായിട്ട് ചെറിയ തടസ്സമുള്ള ആൾക്കാർക്കൊക്കെ കൂടുതൽ റിസ്ക് ഉണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ഏക വഴി എത്രയും നേരത്തെ തന്നെ ഗർഭം എവിടെയാണെന്ന് സ്ഥിരീകരിക്കുകയാണ് വേണ്ടത്. മെൻസസ് തെറ്റുന്ന ഉടനെ തന്നെ മൂത്ര ടെസ്റ്റ് ചെയ്ത് ഗർഭിണിയാണെന്ന് ഉറപ്പിക്കുകയും അത് ഒരു ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് ഗർഭപാത്രത്തിനുള്ളിലാണ് വളരുന്നതെന്ന് ഉറപ്പിക്കുകയും ചെയ്യണം. പ്രത്യേകിച്ചും റിസ്ക് ഉള്ള ആൾക്കാർ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. സാധാരണയായി ഗർഭപാത്രങ്ങളിൽ ഗർഭം നമുക്ക് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ചില സമയത്ത് കാണാൻ പറ്റില്ല. ആ സമയത്ത് നമ്മൾ ബ്ലഡിൽ പ്രഗ്നൻസി ടെസ്റ്റ് ബീറ്റാസി എന്ന് പറയുന്ന ഹോർമോൺ ലെവലാണ് നോക്കുന്നത്. ബീറ്റാസി സാധാരണഗതിയിൽ 48 ഡബിളായി വരുന്നതായിട്ടാണ് കാണുന്നത്. സാധാരണയായി വളരുന്ന ഒരു ഗർഭമാണെങ്കിൽ, പക്ഷേ അത് വളരാത്ത ഒരു ഗർഭം അല്ലെങ്കിൽ ഗർഭപാത്രത്തിന് പുറത്തുള്ള ഗർഭമാണെങ്കിൽ അത് ഡബിൾ ചെയ്യുന്നതായി കാണപ്പെടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ പേഷ്യൻറ്റിനെ എപ്പോഴും ഒബ്സർവേഷനിൽ സൂക്ഷിക്കുകയും ഇവരുടെ ബീറ്റാസി ഫോളോ അപ്പ് ചെയ്ത് കുറഞ്ഞു വരുന്നുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. കൂടി വരികയാണെങ്കിൽ നമ്മൾ ഗർഭപാത്രത്തിനുള്ളിൽ സ്കാൻ ചെയ്തിട്ട് ഗർഭം കാണുന്നില്ല. പക്ഷേ ബീറ്റാസി കൂടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രഗ്നൻസി ഓഫ് അൺനോൺ ലൊക്കേഷൻ എന്ന് പറയും. അത് അമ്മയ്ക്ക് റിസ്ക്കാണ്. ട്യൂബിലാണെങ്കിൽ അത് പൊട്ടിയിട്ട് പ്രശ്നമുണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് അവർക്ക് നമ്മൾ മെത്തോട്രക്സേറ്റ് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ കൊടുത്ത് ഗർഭം ചുരുക്കുകയാണ് ചെയ്യുന്നത്. ചില സമയത്ത് ഈ ട്യൂബിൽ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ ഒരു എംബ്രിയോ തന്നെ ഹാർട്ട് ബീറ്റ് ആയിട്ട് കാണാൻ പറ്റും. അങ്ങനെയുള്ള സമയത്ത് ഇത് പൊട്ടുന്നതിന് മുന്നേ തന്നെ നമുക്ക് അവർക്ക് ലാപ്രോസ്കോപ്പി ചെയ്തിട്ട് അത് നീക്കം ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ലാപ്രോട്ടമി വയറ് തുറന്നിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. ചില സമയത്ത് അത് പൊട്ടി രക്തസ്രാവമായിട്ട് ബോധക്ഷയത്തോടുകൂടിയാണ് ആശുപത്രിയിൽ എത്തുന്നത്. ആ സമയത്ത് നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് പ്രഗ്നൻ്റ് ആണോ എന്ന് വെരിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ എമർജൻസി ആയിട്ട് ലാപ്രോട്ടമിയോ ഓരോ ലാപ്രോസ്കോപ്പിയോ ചെയ്ത് ആ അമ്മയെ രക്ഷിക്കേണ്ടതാണ്. ആ സമയത്ത് ധാരാളം ബ്ലഡ് കൊടുക്കേണ്ടതായിട്ടും വരുന്നതാണ്. ട്യൂബിൾ പ്രഗ്നൻസിയെ പറ്റി ഉള്ള ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപയോഗപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്തേ.